നിർത്താനൊരു ബുദ്ധിമുട്ടുള്ള ഹലോ ഗായ്സ്, വെൽക്കം ടു മൈ ചാനൽ ഒണ്ടാരിയോ മലയാളി. എൻ്റെ പേര് അഖിൽ എന്നാണ്. അപ്പോൾ ഇവിടെ ഒണ്ടാരിയോയിൽ ടൊറൻറ്റോയിലാണുള്ളത്. അപ്പോൾ എന്താ പറയുക, ഇന്ന് നമ്മൾ ഈ വീക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ ലോങ് ഹോളാണ്. 2 പേരാണ് പോകുന്നത്. മോൺട്രയിലല്ല, റെജീന സസ്കാച്ചുവനിലാണ് പോകുന്നത്. അപ്പോൾ എന്താ പറയുക, ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. പിന്നെ എനിക്കറിയാം ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് എഡിറ്റിങ് സൗണ്ട് ഇഷ്യൂ ഉണ്ടെന്ന്. അപ്പോൾ എനിക്ക് കഴിയണ പോലെ ഞാൻ എഡിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് വലിയ ഡിഫറൻസ് തോന്നുന്നില്ല. പക്ഷെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ അതിൽ എന്തൊക്കെ മാറ്റങ്ങൾ എനിക്കും തോന്നിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് പതിയെ എല്ലാം റെഡിയാക്കും. പിന്നെ ഞാൻ ന്യൂ ആയതുകൊണ്ട് എന്താ പറയുക, മിസ്റ്റേക്സ് എപ്പോഴും ഉണ്ടാവും. അപ്പം എന്താ പറയുക, ഇപ്പം ഞാനിങ്ങനെ ട്രക്കിലെത്തി. എൻ്റെ കൂടെയുള്ള മലയാളി തന്നെയാണ്, ചേട്ടൻ സുബിൻ എന്നാ പേര്. അപ്പോൾ പുള്ളീനെ വെയിറ്റ് ചെയ്യാണ്. പുള്ളി ഇപ്പോൾ വരും. അത് കഴിഞ്ഞ് നമ്മൾ ട്രെയിലർ എടുത്തിട്ട് പോകും. അപ്പൊ എന്താ വെച്ചാൽ നമ്മുടെ ട്രെയിലർ നമുക്ക് കിട്ടി. ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തു. ഇതാണ് നമ്മുടെ ട്രെയിലർ. ഇതിനിപ്പോ റീഫറാണ്. ടെമ്പറേച്ചർ അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പച്ച കത്തണം. ഈ സാധനം ഇപ്പോൾ വർക്കിംഗ് ആണ്. പിന്നെ ഈ കൊണ്ടുവന്ന ലോഡ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഇതിന് 3 ആക്സിൽ ഉണ്ട്. അതിനർത്ഥം റേറ്റ് കൂടുക. പിന്നെ ഇതാണ് നമ്മുടെ റീഫറിന്റെ ടാങ്ക് എന്ന് പറയുന്നത്. ഇതിപ്പോ ഏകദേശം എന്താ പറയാ 3/4 ഗ്യാസ് ഉണ്ട്. എന്തായാലും ഇവിടുന്ന് ഫുൾ അടിച്ചിട്ടാണ് പോകുന്നത്. ഞാൻ ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. ടയർ, എയർ, പിന്നെ ഏതെങ്കിലും ഫ്ലാറ്റ് ഉണ്ടോ, ലൈറ്റ്സ് കാര്യങ്ങളെല്ലാം. അവിടെ ഞാൻ ചില ആയതുകൊണ്ട് വല്ലാണ്ട് പോകുന്നില്ല. അപ്പൊ ഇതാണ് നമ്മുടെ സംഭവം. അപ്പൊ ഇതിലാണ് ഇനി പോകാൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ പേപ്പറെല്ലാം കിട്ടിക്കഴിഞ്ഞു. പേപ്പറൊക്കെ കിട്ടി. പിന്നെ ഇത് ഹാസ്മാറ്റ് ലോഡാണ്. അതിൽ 5 ഡെലിവറീസ് തന്നെ ഉണ്ട്. അപ്പോൾ അതിന് 1133 എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് വെക്കണം. പുള്ളി വെക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സുവിൻ ചേട്ടൻ. അപ്പൊ ഈ സൈഡിൽ ഞാനും വെച്ചു. പിന്നെ ഈ ലോക്ക് ഇങ്ങനെ ഇങ്ങോട്ട് ഇടുക. ലോക്ക് ഇട്ടു. പുറകിലും വെച്ചു. പിന്നെ ഈ ട്രെയിലറിന്റെ ഫ്രണ്ട് സൈഡിലായിട്ടും വെക്കണം. അവിടെ ചേട്ടായി വെച്ചിട്ടുണ്ട്. ഇവിടെ ഓക്കെ. അപ്പോൾ നമ്മൾ പോവാണ്. ഫസ്റ്റ് ലോഡ് റെജീന സസ്കാച്ചുവാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് എഡ്മണ്ടൺ. ഹലോറാ നമ്മുടെ. അപ്പോ നമുക്ക് റെജീനയിൽ ഒരു ഡെലിവറി ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് റെജീനയിൽ ഒരു ഡെലിവറി ഇല്ല, മൊത്തം 4 ഡെലിവറി. പിന്നെ ഒന്നുള്ള എഡ്മണ്ടണിൽ, അത് പിറ്റേ ദിവസമാണ് ഡെലിവറി ഉള്ളത്. ഇന്നിപ്പോൾ ഇവിടെ ചൊവ്വാഴ്ച ഏകദേശം 12 മണിയായി. ഡെലിവറി വ്യാഴാഴ്ചയാണ്. ഇതാണ് നമ്മുടെ ആള് സുബിൻ ചേട്ടൻ. അപ്പോൾ ഫസ്റ്റ് ഗ്യാസ് അടിക്കാൻ വേണ്ടി പോവാണ്. എന്നാൽ ഐശ്വര്യമായിട്ട് എടുത്തോ.
അപ്പോൾ ഇതിന് 2 ടാങ്ക് ഉണ്ട്. ഈ സൈഡിലൊരു ടാങ്ക് ഉണ്ട്, പിന്നെ അപ്പുറത്തെ സൈഡിലും ടാങ്ക് ഉണ്ട്. അതേപോലെ വേറൊരു സംഭവമാണ് ഡഫ്, ഡീസൽ എക്സോസ്റ്റ് ഫ്ലൂയിഡ് എന്ന് പറയും. ഈ സാധനവും നമ്മൾ അടിച്ചു കൊടുക്കണം. അതാണ് അപ്പുറത്തെ സൈഡ് നമ്മൾ ഫുൾ ടാങ്ക് ആയിട്ട് അടിച്ചു. ഇനി ഈ സൈഡിൽ ഒരു ടാങ്കും കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ അടിക്കുകയാണ്. ഇപ്പുറത്തെ സൈഡിലൊന്നുണ്ട്. ഗ്യാസ് ഒക്കെ അടിച്ച് കഴിഞ്ഞ് ഇങ്ങനെ പോവാണ്. ഇപ്പം എന്താ ചേട്ടായി നല്ല കപ്പയും ബീഫൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നൊക്കെ കഴിക്കട്ടെ. ഹലോ, ഇപ്പം നമ്മൾ നോർത്ത് വേക്ക് എത്തണം കൂടെ 1.5 മണിക്കൂർ ഡ്രൈവും കൂടെ നോർത്ത് വേ എത്തും. ഏകദേശം ഇനി ഒരു 10 മണിക്കൂറും കൂടെ ഷട്ടായിക്ക് ഓടിക്കാണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ പോയി കിടന്നുറങ്ങാൻ പോവാം. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 4 മണി ആവാനായി. ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. ചേട്ടായി വണ്ടി ഓടിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഗുഡ് നൈറ്റ്. ഇതായി മുന്നിൽ പോകുന്ന സാധനമാണ് സ്നോ പ്ലോ. അതായത് സ്നോ ഒക്കെ ക്ലീൻ ചെയ്യുന്ന റോട്ടിൽ അവർ ജസ്റ്റ് ക്ലീൻ ചെയ്ത് പോയിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ റോട്ടിലെ സ്നോ ക്ലീനും ചെയ്യും, അതേപോലെ തന്നെ നമ്മുടെ സോൾട്ട് ഇടും. അപ്പോൾ ഇത് പെട്ടെന്ന് അലിഞ്ഞു പോകാൻ. പക്ഷെ ഇത് സ്ലോയിലാണ് പോകുന്നത്, നിങ്ങൾക്ക് കാണാം അത് ക്ലീൻ ചെയ്ത് പോകണേ. ഹലോ, അപ്പോൾ നമ്മളിപ്പോൾ എത്തിയേക്കുന്നത് ഇഗ്നസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒണ്ടാരിയോയിൽ ഇഗ്നസിക്ക് ഒരു ഏകദേശം 40 കിലോമീറ്ററും കൂടെ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 3 മണി 4 മണി അങ്ങോട്ടായപ്പോൾ ഓടിക്കാൻ തുടങ്ങിയതാണ്. ചേട്ടായി മാറിയിട്ട് ചേട്ടായി ഉറങ്ങാൻ പോയി. പിന്നെ ഞാൻ ഏകദേശം കവർ ചെയ്തത് ഒരു 400 കിലോമീറ്ററാണ്. കാരണം നല്ല സ്നോ ആയിരുന്നു, റോഡൊന്നും ക്ലിയർ ചെയ്തിട്ടില്ല. വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിന് ഷോക്കായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് റെസ്റ്റ് ഏരിയയിൽ നിർത്തിയതാണ്. ചേട്ടായി എണീറ്റ് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. വണ്ടിയൊക്കെ ഫുൾ ചെളിയായി. ഇതിലും ചെളി ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ പോയി. പക്ഷേ ഇവിടുത്തെ റോഡൊക്കെ ക്ലിയർ ചെയ്തിട്ടിട്ടുണ്ട് കുറച്ചൊക്കെ. പക്ഷെ സൈഡിലൊക്കെ സ്നോ ആയി. പക്ഷെ വന്ന വഴിക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഫുൾ സ്നോ ആയിരുന്നു. ഓട്ടിക്കാൻ ഒരു രക്ഷയില്ലായിരുന്നു.
പതിയെ ഒരു 40 സ്പീഡ്, 30 സ്പീഡ്, 50, 60 സ്പീഡ് അങ്ങനെയാണ്. ഇതിപ്പോൾ റെസ്റ്റ് ഏരിയ ആണ്. ഇതിങ്ങനെ കാണുന്നതുകൊണ്ട് തോന്നിയത് അതെ എവിടെയൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നതൊക്കെയാണ് സമ്മറിൽ. ഇപ്പോൾ ഒന്നും നടക്കില്ല. പിന്നെ അവിടെ വാഷ്റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് അവസ്ഥ. അപ്പം നമുക്കിനി ഓടി എത്തേണ്ടതെന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് വിന്നിപ്പൊക്കെ എനിക്ക് വണ്ടി എത്തിക്കണം. കാരണം എന്നാലേ ചേട്ടായിക്ക് റെജീനയ്ക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അവിടെയാണ് നമ്മുടെ ലൊക്കേഷൻ. അതായത് നാളെ രാവിലെ 8 മണിക്ക്. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു 11 മണിയായി. അപ്പം ഫ്രണ്ട്സൊക്കെ മുന്നിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവന്മാരെ വിളിച്ച് പറഞ്ഞു നല്ല കാറ്റാണ്, റോഡൊക്കെ സ്ലിപ്പറാണെന്ന്. അപ്പം അവിടെ എത്താൻ പറ്റുമെന്ന് പോലും അറിയില്ല. അപ്പോൾ എന്താ പറയുക, ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ പോലെ ഇവിടെ എത്തിയപ്പോൾ സ്നോ കഴിഞ്ഞപ്പോൾ അതേ അടുത്തത് ഫോഗ്. ഇത് ക്യാമറയിൽ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ടൊക്കെ എനിക്ക് കാണുന്നതെന്ന് തോന്നുന്നു. പക്ഷേ നമുക്ക് ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് അധികം കാണത്തില്ല. ഇതിന് എത്ര നേരം ഉണ്ടാവും അറിയത്തില്ല. അങ്ങനെ നമ്മൾ ഒണ്ടാരിയോ ക്രോസ് ചെയ്ത് ഇതാ ഇപ്പോൾ വിന്നിപ്പഗ് മാനിറ്റോബ ബോർഡർ കയറി. ഇനി നെക്സ്റ്റ് ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് വിന്നിപ്പഗാണ്. ഇത് 2-വേ ലൈനാണ്. ഇവിടെയും സ്നോയാണ്. ഇത് ഒരു സൈഡൊക്കെ മര്യാദയ്ക്ക് ക്ലിയർ ചെയ്തിട്ട് ഇതിപ്പോൾ വിന്നിപ്പഗാണ്. ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥയാണ്. ക്ലീനും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഇങ്ങനെ കിടക്കും. ദൈവരുടെ വണ്ടിയൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ടോ. അപ്പോൾ ഇവിടെ നല്ല സ്റ്റോമൊക്കെ ആയിട്ട് എല്ലാവരും വണ്ടിയൊക്കെ നിർത്തി ഇതേ കടന്നുറങ്ങാണ്. ഞാൻ വിന്നിപ്പൊക്കെ ഒരു ഓടിച്ചു. 15 മിനിറ്റ് ഒരാൾ വണ്ടി ഓടിച്ചിട്ട് ദേ ഇവിടെ കയറി കടന്നുറങ്ങണം. എത്ര മിനിറ്റ് വണ്ടി ഓടിച്ചു? 30 മിനിറ്റ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിവിടെ കടന്നുറങ്ങാൻ പോവാണ്. കാരണം വിൻഡും ഈ സ്നോയും കാരണം വണ്ടി ഓടിച്ച് എന്തായാലും പോകാൻ പറ്റത്തില്ല. അപ്പം ഇന്നിവിടെ കടന്നിട്ട് പോവാണ്.